ഹായ് ഹലോ. ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഒരു 2 സവാള കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ 2 തക്കാളിയും ഒരു 4 പച്ചമുളകും കൂടി കട്ട് ചെയ്തെടുത്ത് വെക്കണേ. ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് മാറ്റി വെക്കണേ. അതിനുശേഷം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെക്കുക. ഫ്ലെയിം ഓണാക്കി ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്ത് ആവശ്യത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പട്ട, ഗ്രാമ്പൂ, പിന്നെ കുറച്ച് പെരുംജീരകമാണ് ചേർത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പച്ചമുളകും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുക. സവാളയുടെ കൂടെ തന്നെ നമ്മളൊരു പൊട്ടറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്, അതും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ സവാള വേഗം വഴണ്ട് കിട്ടും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. സവാളയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അങ്ങ് മൂടി വെക്കുക.
മൂടി വെച്ചിട്ട് ഇടയ്ക്ക് അതൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ അത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഞാൻ ഇത്രയുമാണ് ചേർത്തിരിക്കുന്നത്. ഇതുകൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് കുറച്ച് തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കണേ. തൈരും കൂടി ചേർത്ത് ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ച് 1 മിനിറ്റ് കഴിഞ്ഞ് തുറന്നതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചിക്കനും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനിലെല്ലാം നമ്മുടെ മസാല പിടിക്കണം. ആ രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. നമുക്ക് ആവശ്യത്തിന് ചാറ് വേണ്ടേ, ഞാനിപ്പോൾ കറിയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ കറിക്ക് വേണ്ട വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതങ്ങ് മൂടി വെക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഉണ്ടല്ലോ, അതുകൂടി അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതങ്ങ് മൂടി വെക്കുക. ഞാൻ ഈ സമയത്ത് ഒരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ടാക്കട്ടെ. അതിനായിട്ട് ഞാൻ ഒരു കടായി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി കടായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ പീസായിട്ട് അരിഞ്ഞ ചിക്കനാണ്, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത ചിക്കൻ ഫ്രൈ ആണ്. അങ്ങനെ ചിക്കനും കൂടി ചേർത്ത് അതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് അതങ്ങ് ഫ്രൈ ചെയ്യാൻ വെച്ചു. ഈ സമയത്ത് നമ്മുടെ ചിക്കൻ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, മറന്നു പോകരുത്. ഒരു 8 മിനിറ്റിന് ശേഷം അതിൻ്റെ മൂടി ഒന്ന് തുറന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഏകദേശം റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പെരുംജീരകപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അതുകൂടി ചേർത്ത് ഒന്നും കൂടി അങ്ങ് മൂടി വെക്കുക.
മൂടി വെക്കുന്നതിന് മുന്നേ ഒരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കണം. മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞ് അതിന് മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. മല്ലിച്ചപ്പ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറും നമ്മുടെ കറിക്ക് കിട്ടും. അപ്പോൾ അതുകൂടി ചേർത്ത് അതങ്ങ് മൂടി വെക്കുക. ഈ സമയത്ത് നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതുകൂടി ഒന്ന് നോക്കണം. അത് നോക്കി ഒന്ന് ഫ്രൈ ആയതിനു ശേഷം അതൊന്ന് കോരി മാറ്റണം. ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊന്ന് കോരിയെടുക്കാം. സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടി മൂടി വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബൈ.